പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ നമ്മുടെ കെമിസ്ട്രി സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ അധ്യായമായ അലോഹ സംയുക്തങ്ങൾ എന്ന പുതിയ ചാപ്റ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര് തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. എന്താണ് അലോഹ സംയുക്തങ്ങൾ? സംയുക്തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ അലോഹ സംയുക്തങ്ങളോ? നമുക്കറിയാം, നമ്മുടെ മൂലകങ്ങൾക്കിടയിൽ ലോഹങ്ങളുമുണ്ട് അലോഹങ്ങളുമുണ്ട്. അപ്പം ഈ അലോഹങ്ങളായ മൂലകങ്ങളുടെ ആറ്റങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് അലോഹ സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ അലോഹ സംയുക്തങ്ങളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. കാർഷിക രംഗത്തും അതുപോലെ വ്യാവസായിക രംഗത്തുമൊക്കെ വളരെയധികം വിവിധ തരം രാസവസ്തുക്കൾ വളരെയധികം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രാസവസ്തുക്കൾ വ്യാവസായികമായിട്ട് ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്, അല്ലേ? ഇത്തരം രാസവസ്തുക്കൾ എന്ത് ചെയ്യണം? നമ്മൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ കാർഷിക രംഗത്തായാലും വിവിധ തരം വളങ്ങൾ, കീടനാശിനികൾ അങ്ങനെയുള്ളവയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ധാരാളം രാസവസ്തുക്കൾ അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ എന്തൊരു വ്യവസായശാല ആയിക്കോട്ടെ, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ തരം സാധനങ്ങളുടെയും നിർമ്മാണത്തിൽ വിവിധ തരം രാസവസ്തുക്കൾ എന്ത് ചെയ്യുന്നുണ്ട്? അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇത്തരം ഒരു രാസവസ്തുക്കളുടെ വ്യാവസായികമായ ഉൽപ്പാദനം വളരെ പ്രാധാന്യമുള്ളതാണ്. വൻതോതിൽ ഇവ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ വ്യാവസായിക പ്രാധാന്യമുള്ള ചില അലോഹ സംയുക്തങ്ങളുടെ നിർമ്മാണ രീതിയും സവിശേഷതയുമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് അലോഹ സംയുക്തങ്ങൾ നിർമ്മിക്കുന്നത്, അതുപോലെ എന്തൊക്കെയാണ് അവയുടെ സവിശേഷത എന്നൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് അലോഹ സംയുക്തങ്ങൾ എന്ന ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് രണ്ട് അലോഹ സംയുക്തങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തത് അമോണിയ, രണ്ടാമത്തത് സൾഫ്യൂരിക് ആസിഡ്. രണ്ടും നിങ്ങൾക്ക് വളരെ പരിചയമുള്ളതാണ്, അമോണിയയും സൾഫ്യൂരിക് ആസിഡ്, അല്ലേ? സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞാൽ രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. അമോണിയ ആണെങ്കിൽ എന്താ, നമ്മുടെ രാസവളങ്ങളിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അമോണിയ. അപ്പം ഈ ഒരു രണ്ട് രാസവസ്തുക്കളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അമോണിയയെക്കുറിച്ച് തുടങ്ങാം, അല്ലേ? അമോണിയയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അമോണിയ എന്ന് പറയുന്നത് എന്താണ്? രാസസൂത്രം എന്താണ് അമോണിയയുടെ? NH3 ആണ്, അല്ലേ? ഒരു നൈട്രജനും 3 ഹൈഡ്രജനും കൂടി ചേരുമ്പോഴാണ് ഒരു അമോണിയ തന്മാത്ര ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സസ്യങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് നൈട്രജൻ. ഈ നൈട്രജൻ്റെ ഒരു പ്രധാന സ്രോതസ്സാണ് അമോണിയ. അതുകൊണ്ട് തന്നെ രാസവളങ്ങളുടെ കീടനാശിനികളൊക്കെ പ്രധാനമായിട്ടും ചേർക്കുന്ന ഒരു ഘടകമാണ് അമോണിയ. അപ്പോൾ ഈ ഒരു അമോണിയ നമ്മുടെ കാർഷിക രംഗത്ത് വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രയോജനപ്പെടുന്ന ഒരു രാസവസ്തുവാണ്. അപ്പം അമോണിയയെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് മുറിയിലൊന്ന് അമോണിയ നിർമ്മിച്ചാലോ? എങ്ങനെയാണ് ക്ലാസ് മുറിയിൽ നമ്മൾ അമോണിയ നിർമ്മിക്കുക? നമ്മൾ എന്ത് ചെയ്യണം? ഒരു വാച്ച് ഗ്ലാസ് എടുക്കണം. എന്നിട്ട് അതിലേക്ക് അല്പം അമോണിയം ക്ലോറൈഡ് എടുക്കുക. ഒരല്പം അമോണിയം ക്ലോറൈഡ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അമോണിയം ക്ലോറൈഡ് പറഞ്ഞ ഒരു ഉപ്പ് പോലുള്ള പൊടിയാണ്. അപ്പോൾ നമ്മൾ വാച്ച് ഗ്ലാസ്സിലുള്ള അല്പം അമോണിയം ക്ലോറൈഡ് എടുത്തിട്ട് അതിലേക്ക് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ചേർത്ത് നന്നായി ഇളക്കുക. അപ്പോൾ കുറച്ച് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു രസമില്ലാത്തൊരു മണം വരുന്നത് നമുക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു രൂക്ഷഗന്ധമുള്ളൊരു വാതകം പുറത്തേക്ക് വരുന്നുണ്ടാവും. ഈ രൂക്ഷഗന്ധമുള്ള വാതകമാണ് അമോണിയ. അപ്പോൾ നമുക്ക് കാൽസ്യം ഹൈഡ്രോക്സൈഡും അമോണിയം ക്ലോറൈഡും ചേർത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ രൂക്ഷഗന്ധമുള്ള ഒരു വാതകം നമുക്ക് കിട്ടും. അതാണ് അമോണിയ. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ അമോണിയ വാതകത്തിലേക്ക് ഒരു ചുവന്ന ലിറ്റ്മസ് പേപ്പർ നനച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു ചുവന്ന ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം മാറ്റം ശ്രദ്ധിക്കാം. എന്ത് നിറം മാറ്റമായിരിക്കും ഉണ്ടാവുക? ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ അമോണിയ നീലയാക്കും. അതായത് അമോണിയയ്ക്ക് ബേസിക സ്വഭാവമാണ് ഉള്ളത്. ചുവന്ന ലിറ്റ്മസിനെ നീല നിറമാക്കുന്നത് ഏതാണ്?
അതെ, ആൽക്കലിയാണ് അല്ലേ. അപ്പം ഈ ഒരു അമോണിയയ്ക്ക് ബേസിക സ്വഭാവമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന്, അതായത് ക്ലാസ് മുറിയിൽ അമോണിയ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിൽ നിന്ന് നിങ്ങൾ എങ്ങനെ ക്ലാസ് മുറിയിൽ അമോണിയ നിർമ്മിക്കാമെന്നും പഠിച്ചു. അതുകൂടാതെ അമോണിയയുടെ 2 പ്രത്യേകതകളും പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഒന്നാമത്തത്, അമോണിയ എന്ന് പറയുന്നത് ഒരു രൂക്ഷ ഗന്ധമുള്ള വാതകമാണ്. രണ്ടാമത്തത്, അമോണിയയ്ക്ക് ബേസിക സ്വഭാവമാണ്. അപ്പോൾ ക്ലാസ് മുറിയിൽ അമോണിയ നിർമ്മിക്കുന്നത് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് പരീക്ഷണശാലയിലെ അമോണിയയുടെ നിർമ്മാണമാണ് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും ഉപയോഗിച്ച് തന്നെയാണ് പരീക്ഷണശാലയിലും അമോണിയ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവിടെ പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മിക്കുന്നതിൻ്റെ ഒരു ചിത്രീകരണമാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മുടെ ഉപകരണങ്ങൾ ക്രമീകരിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഇതൊരു ടെസ്റ്റ് ട്യൂബാണ്. ടെസ്റ്റ് ട്യൂബ് ഈ തരത്തിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ എടുത്തിട്ടുള്ളത് NH4Cl ഉം CaOH2, അതായത് അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ശക്തിയായിട്ട് ചൂടാക്കും. അപ്പോൾ ഇത് ചൂടാക്കുമ്പോൾ നമുക്കറിയാം അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും തമ്മിൽ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമോണിയ ഉണ്ടാവും. പക്ഷേ ഇവിടെ അമോണിയ മാത്രമല്ല ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ്? നമ്മളിത് അവിടെ ഒരു അടിയിലൊരു ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. നമ്മളെ അമോണിയം ക്ലോറൈഡ് NH4Cl + CaOH2 gives CaCl2 + 2H2O + 2NH3 അല്ലേ. അപ്പോൾ ഇതിലെന്തുണ്ട്? അമോണിയ മാത്രമല്ല ഉണ്ടാകുന്നത്. അമോണിയ കൂടാതെ കാൽസ്യം ക്ലോറൈഡും അതുപോലെ ജലവും അമോണിയയും, ഇത് 3ഉം കൂടിയാണ് നമുക്ക് ലഭിക്കുക. അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും കൂടി ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് കാൽസ്യം ക്ലോറൈഡ് കിട്ടും, ജലം കിട്ടും, അതുപോലെ എന്തും കൂടി കിട്ടും? അമോണിയം കിട്ടും. അപ്പോൾ അതിൽ അമോണിയ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്ന് പുറത്തു വരുന്ന അമോണിയ വാതകത്തിനൊപ്പം എന്തും കൂടി ഉണ്ടാവും? ജലം കൂടി ഉണ്ടാവും. കാൽസ്യം ക്ലോറൈഡ് ഇങ്ങോട്ട് വരില്ല, അത് ഇവിടെ തന്നെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു അമോണിയ വാതകത്തിനൊപ്പം എന്തുണ്ടാവും? അതിൽ ജലാംശം കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് മതി? അമോണിയനെ മാത്രം മതി. അതിലത്തെ ജലാംശം നമുക്ക് ഒഴിവാക്കണം അല്ലേ. അപ്പോൾ ആ ഒരു ജലാംശം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്യൂബിലൂടെ വരുന്ന അമോണിയ വാതകത്തെ നമ്മൾ കണ്ടില്ല, ഒരു ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിടാണ്. ഈ ശോഷക സ്തംഭത്തിൽ ആരാണുള്ളത്? കാൽസ്യം ഓക്സൈഡ് ആണുള്ളത്. കാൽസ്യം ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്താ? നീറ്റ് കക്കയാണ്. അപ്പം നമ്മൾ ഇതിലൂടെ വരുന്ന അമോണിയ വാതകത്തെ, അതായത് ജലാംശം അടങ്ങിയിട്ടുള്ള അമോണിയ വാതകത്തെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ശോഷക സ്തംഭത്തിനെ കാൽസ്യം ഓക്സൈഡിലൂടെ കടത്തിവിടും. അപ്പം ഈ കാൽസ്യം ഓക്സൈഡ് എന്ത് ചെയ്യും? ആ അമോണിയയിലുള്ള ജലാംശത്തെയൊക്കെ അതെന്ത് ചെയ്യും? ആ ജലാംശത്തെ അത് ശേഖരിക്കും. അതായത് കാൽസ്യം ഓക്സൈഡ് ആ ജലാംശത്തെ ഒക്കെ ആഗിരണം ചെയ്തെടുക്കും. അങ്ങനെ ശുദ്ധമായിട്ടുള്ള അമോണിയയാണ് ഇതിലൂടെ പുറത്തേക്ക് വരിക. അപ്പോൾ ഈ ശോഷക സ്തംഭത്തിലുള്ള നീറ്റ് കക്കയിലൂടെ, അതായത് കാൽസ്യം ഓക്സൈഡിലൂടെ എന്തിനു വേണ്ടിയിട്ടാണ് അമോണിയയെ കടത്തിവിട്ടത്? അമോണിയയിലുള്ള ജലാംശത്തെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത്, ഈ ഒരു ശോഷക സ്തംഭത്തിലൂടെ നല്ല ജലാംശമൊക്കെ നീക്കം ചെയ്ത അമോണിയ ഇങ്ങനെ ഇങ്ങോട്ട് വരും. എന്നിട്ട് അതൊരു ഗ്യാസ് ജാറിൽ എന്ത് ചെയ്യും? ശേഖരിക്കപ്പെടും. അപ്പോൾ ഇവിടെ പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വരുന്നത്, ഈ ഗ്യാസ് ജാർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താ കമിഴ്ത്തി വെച്ചിട്ടുള്ളത്. സാധാരണ നമ്മളെല്ലാം ശേഖരിക്കുമ്പോൾ മുകളിലേക്കല്ലേ ശേഖരിക്കുക, ട്യൂബ് ഇങ്ങനെ മുകളിലേക്ക് ഇട്ടാൽ പോരെ. പക്ഷെ ഇവിടെ ഈ ഗ്യാസ് ജാർ കമിഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും? അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ അമോണിയ വാതകത്തിന് വായുവിനേക്കാളും സാന്ദ്രത കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്യാസ് ജാർ പൊക്കി വെച്ച് കഴിഞ്ഞാൽ അമോണിയ ഒരിക്കലും നമുക്ക് ആ ഗ്യാസ് ജാറിൽ ശേഖരിക്കാൻ കഴിയില്ല. അത് പൊങ്ങി അങ്ങോട്ട് പോവും, മുകളിലേക്ക് പോകും. കാരണം എന്താ? വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ് അമോണിയയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് വായുവിനേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ് അമോണിയയ്ക്ക് വായുവിനേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്യാസ് ജാർ എന്ത് ചെയ്തിട്ടുള്ളത്? ഇത്തരത്തിൽ തല കമിഴ്ത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഗ്യാസ് ജാറിലേക്ക് അമോണിയ ശേഖരിക്കാൻ കഴിയൂ. ഇത് പൊക്കി വെച്ചിരുന്നെങ്കിൽ എന്താ? അമോണിയ പൊങ്ങിപ്പോവും, അതിലൊരിക്കലും ശേഖരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് അമോണിയയുടെ പരീക്ഷണശാലയിലെ നിർമ്മാണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ എന്താണ്? അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും ആണ്. അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? കാൽസ്യം ക്ലോറൈഡും ജലവും അതുപോലെ NH3യും അമോണിയയും. അതിൽ അമോണിയ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷേ ഈ ഒരു ട്യൂബിലൂടെ പുറത്തു വരുന്ന അമോണിയ വാതകത്തിൽ ജലാംശം കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ജലാംശം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അമോണിയ നമ്മൾ ഈ ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിടുന്നത്. ശോഷക സ്തംഭത്തിലുള്ളത് ആരാണ്? കാൽസ്യം ഓക്സൈഡാണ്. കാൽസ്യം ഓക്സൈഡ് അമോണിയയിലെ ജലാംശത്തെ ആഗിരണം ചെയ്യുന്നു. അതിനുശേഷമുള്ള അമോണിയ വാതകമാണ് ഈ ഗ്യാസ് ജാറിലേക്ക് ശേഖരിക്കപ്പെടുന്നത്. ഗ്യാസ്